So, midpoint problem. First, we have to mark the midpoint. There's no midpoint. So, next for midpoint M is 50 mm above HP. 50 mm above HP. Mark M dash. When you have midpoint, and also it is 30 mm in front of you. So topic will be 30 mm below or like 30 mm below is top your midpoint M marked. Next, inclination of the line with HP and VP is given. Inclination with HP is 45 degree and inclination with VP is 30 degree. So theta is 45 degree. I think HP had to make an inclination of theta. So theta is 45 degree. So theta we can mark in the friendly friendly mark. Friendly through M dash provide 45 degree. So let me try like and that will also make a protractor of the take 45 degree. Okay, 45 degree is the angle theta. So theta 45 degree. You can draw the true length line. Detail number two of the true length line. A dash B one dash number two six. A dash B one dash. उड़ा नमक डालने में true length of the line is given as 80 mm. Okay, 80 mm true length. But from midpoint number two six. One side ले का उन्हीं टाइम 80 का. तो मेरा half line में midpoint ले. मेरा मेरा middle तो half मामले में क्या करेंगे? 45 degree आएंगे. हाँ, मेरा 80 half में 40 है. तो 40 है. Direction. So this point is D1 dash. True length line number indicated in the other end point D1 dash. But then we have A dash on it. We have marked this as A1 dash mark. So the mark on same length. This 40 mm, same 40 mm. Then the other direction here. So now the other end point. You can mark as A1 dash. A1 dash. ഇതിലാണ് ആ ഒരു ചേഞ്ച് വരുന്നത്. ഈ എൻഡ് പോയിന്റ് സബ്സ് വൺ എടുക്കുന്ന മാർക്ക് A1 ഡാഷ്. സിമിലർലി യു ക്യാൻ ഡ്രോ ദ ടൂ ലൈൻ ഇൻ ദ ടോപ്പിൽ. ടോപ്പിൽ ടൂ ലൈൻ മാർക്ക് ചെയ്യാം. ഹിയർ ഫൈ ഇസ് ഗിവൺ ആസ് 30 ഡിഗ്രി. സോ പ്രൊവൈഡ് ഹൊറിസോണ്ടൽ ലൈൻ ടു ക്യാൻ ദ പ്രൊട്രാക്ടർ ഹിയർ മെഷർ ആംഗിൾ 30 ഡിഗ്രി ആൻഡ് ഫൈ 30 mm. സോ 30 ഡിഗ്രി ആംഗിൾ മെഷർ. Draw half of the true length line in the top and AB to the complete length of the half and we get point number one. So 30 degree angle 40 mm and whatever. Okay. 40 mm. So now this point is B. Same length backward extension 40 mm. Now this point you can mark as AB. In A to B to number what is AB to now mark as B case from A to B to the AB. Therefore, what about the top view, final top view that end point A same location with the location with the other different direction. മിഡ് പോയിന്റ് പ്രോബ്ലം നമ്മൾ ചെയ്യുന്ന ഡിഫറെന്റ് ആയിട്ട് വരും. സോ അതുകൊണ്ട് തന്നെ എൻ പോയിന്റ് ടോപ്പിലെ ടു ലെങ്ത്തിന്റെ എൻ പോയിന്റ് എ ടു ബി എന്ന് നെയിം ചെയ്യാം. ഓക്കെ, സോ ഇതുവരെ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. ഇത് ക്ലിയർ അല്ലേ? ഇത് ക്ലിയർ ആണോ? ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആണല്ലോ അല്ലേ? കണ്ടിന്യൂ ചെയ്തൂടെ? ഓക്കെ, സോ നമുക്ക് ടൂ ലൈൻ ലൈൻ ഗിവൺ ആണ്. ഇപ്പൊ നെക്സ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബി ടു അറിയാം, ബി വൺ ഡാഷ് അറിയാം. സോ വി ക്യാൻ ഡ്രോ ലോഗസ് നൈൻ ടു ബി വൺ ഡാഷ് ആൻഡ് ബി ടു.
locus line to b1 dash and locus line to b2 number of the value. So here line is copy of the point b. Here you know top assembly of the point b dash. പിന്നെ നമ്മൾ മിഡ് പോയിന്റ് പ്രോബ്ലം ചെയ്യുന്ന സമയം മിഡ് പോയിന്റ് നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലുള്ള പോർഷൻ ഒന്ന് കവർ ചെയ്ത് ഓക്കെ ഈ ഭാഗം കൺസിഡർ ചെയ്യണം. ഇത് തൽക്കാലം നമുക്ക് ഒഴിവാക്കാം. അസ്യൂം ദാറ്റ് യുവർ ലൈൻ എൻ ഡാഷ് ബി വൺ ഡാഷ് ആൻഡ് എൻ ബി ടു ആർ ദ ടു ലെങ്ത് ലൈൻസ് ഇൻ ഫ്രണ്ട് ആൻഡ് ടോപ്പിംഗ്സ്. ഓക്കെ ഇൻസ്റ്റഡ് നമ്മൾ ഈ കംപ്ലീറ്റ് ലൈനിനെ കൺസിഡർ ചെയ്ത് പോയാൽ ഇതിന്റെ ഹാഫ് മാത്രം കൺസിഡർ ചെയ്യണം. അതായത് ഈ എം ഡാഷ് നമ്മൾ എ ഡാഷ് ബി വൺ ഡാഷ് എ ബി ടു കൂടെ ഉള്ള എ ബി ടു എ ഡാഷ് ബി വൺ ഡാഷ് അതേ ക്വസ്റ്റ്യൻ നമുക്ക് എം ഡാഷ് ബി വൺ ഡാഷും എം ബി ടു ആയിട്ട് അസ്യൂം ചെയ്യാം. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിന്റെ ട്രൂ ലെങ്ത് സോറി ഇതിന്റെ ആക്ച്വൽ ഫ്രണ്ട് ലൈൻ ടോപ്പ് വരയ്ക്കാൻ പറ്റില്ല. ഓക്കെ ഈ ഒരു ഭാഗം മാത്രം ഇതിന്റെ ആക്ച്വൽ ഫ്രണ്ട് ലൈൻ ടോപ്പ് ട്രൂ ലെങ്ത് ലൈൻ തന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കേസിൽ നമ്മൾ ബി കാണാൻ എന്താ വെച്ചാൽ ബി വൺ ഡാഷ് ബി കാണാൻ എന്താ വെച്ചാൽ ഇവിടെ നോക്കാം എ ഡാഷ് ബി വൺ ഡാഷ് അറിയാം എ ബി കാണാൻ എന്താ ചെയ്യാം ഡ്രോ എ ലൈൻ ഇന്റെ ലോങ്ങ് ഡയറക്ഷൻ ഫ്രം ബി വൺ ഡാഷ് അല്ലേ ബി വൺ ഡാഷ് താഴേക്ക് പോയിട്ട് ഓക്കെ സോ അത് എ ഇവിടെ വെച്ച് പാരലൽ ലൈൻ ബി ടു നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യും. സോ ഫ്രം ദിസ് പോയിന്റ് മെഷർ ദിസ് ലൈൻ എ ബി വൺ ആൻഡ് ഡ്രോ എ ആർക്ക് ഇന്റെ ലോങ്ങ് ഡയറക്ഷൻ അല്ലേ ഈ ലൈനിൽ ഒരു ആർക്ക് താഴേക്ക് വെച്ചു ദാറ്റ് ആർക്ക് വിൽ കട്ട് ദ ലോങ്ങ് ലൈൻ അറ്റ് എ പോയിന്റ് ആൻഡ് ദാറ്റ് പോയിന്റ് വിൽ ബി അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പം ബി വൺ ഡാഷ് താഴേക്ക് പോയിട്ട് ഇത് റൊട്ടായിട്ട് അതായത് നോർത്ത് തന്നെ മീറ്റ് ചെയ്യുന്ന പോയിന്റ് ആയിരിക്കും. സോ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ചെയ്യാം. ഇവിടെ നമ്മൾ എ ഇവിടെ എയിലൂടെ വെച്ച പാരലൽ ലൈനിലേക്ക് നമ്മൾ ഒപ്പം ചെയ്യുന്നത് അതിന് പകരം ഇവിടെ എന്ത് ചെയ്യണം നമ്മുടെ എൻ പോയിന്റ് എം ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. സോ എമ്മിലൂടെയാണ് പാരലൽ ലൈൻ വെച്ചത് അതിലെ ബി വൺ ഡാഷും ലൈൻ കുറഞ്ഞു. ഓക്കെ ബി വൺ ഡാഷും ലൈൻ കുറഞ്ഞു നാ ഇതിപ്പോ ഈ പോയിന്റ് പറയുന്നത് ബി വൺ ഇപ്പൊ ഞാൻ ഇവിടെ മാർക്ക് ചെയ്യുന്നില്ല മാർക്ക് ചെയ്യാൻ കുഴപ്പമില്ല. So, take this length as the argument. Take the radius area. So, the argument is the radius. Take this length as the radius. M is the radius. Now, fix the commas at M. M will be commas used here. This is rotate here. Locus line will be here. Okay. So, we can do, we will go right side of the answer. So, commas fix here with M will not. So, this length is the radius. So, this is the argument. So, this point is the topic of B. Now join M and B to get the half of topic. Okay, half of the topic will be full length of the topic. Half of the topic will be full length of the topic. Half of the topic will be same length. M to B length to measure it. Scale measure it. Same length. Map of action. ഇത് നമ്മൾ റൈറ്റ് സൈഡ് മാത്രം നോക്കി ബി കണ്ടുപിടിച്ച് എം ബി ജോയിൻ ചെയ്യാം. എം ബി എന്നുള്ള ലെങ്ത് തന്നെ സെയിം ലെങ്ത് അതേ ലൈനിൽ ബാക്കോട്ട് എക്സ്റ്റ് ചെയ്യാം. ഇപ്പൊ നമുക്ക് എൻ്റെ എ കിട്ടും. സോ എ ബി റെപ്രസെന്റ് ദ ആക്ച്വൽ ടോപ്പി ഓഫ് ദ ലൈൻ. നമുക്ക് ഇതേപോലെ നമുക്ക് ഇനി ഫ്രണ്ട്ലി കാണാം. ഫ്രണ്ട്ലി കാണാൻ ബി ടു പ്രൊജക്ട് ചെയ്ത് റൊട്ടേ കിട്ടും. അങ്ങനെ ചെയ്യണം നിർബന്ധമില്ല. ഇവിടെ നോക്കാം ബി ടു If B2 is known, you can find B dash by projecting a line from B2 to the line drawn to A dash. A dash would have a parallel line, B2 is the line of projection. Then, this line for A dash I can put it, arm to work. And then, obviously, the median point is B dash. So, I'm going to change the number of the number. I'm going to change the number of the number. B2 is the line. M dash would have a parallel line. And then, the line is the radius I can put it, arm to work. M dash is the radius I can put it. അങ്ങനെ വരക്കാം. അങ്ങനെ വരച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ അല്ലെങ്കിലും വി നോ ദാറ്റ് ബി ആൻഡ് ബി ഡാഷ് ആർ ഓൺ സെയിം എൻ പ്രോയറ്റർ അല്ലേ. ബി ആൻഡ് ബി ഡാഷ് ആർ ഓൺ സെയിം എൻ പ്രോയറ്റർ ഓൾസോ ലോക്കസ് ഓഫ് ബി ഡാഷ് ഇസ് ഓൾറെഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഡ്രോ എ ലൈൻ ഫ്രം ബി അപ്പോർ ഡയറക്ഷൻ to meet the locus of B dash. So, this is actually the friendly of B dash. This is B dash. Okay. Now, join B dash and M dash to get the half of friendly.
ഫ്രണ്ട് വീല് ഹാഫ് മാർക്ക് ഒക്കെ കിട്ടും. അതിന് കമ്പയർ ചെയ്യണം എന്താ ചെയ്യണം, ഈ സെയിം ലൈൻ സെയിം എഫിഷ്യൻസി ഏത് താഴെ this is a dash. ഇത് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു കാര്യം വെച്ചോ, എ ആൻഡ് എ ഡാഷ് ആർ ഓൺ സെയിം വെർട്ടിക്കൽ ലൈൻ. ഓക്കെ, അതായത് നമുക്ക് ഇവിടെ കിട്ടുന്നത് എ ആൻഡ് എ ഡാഷ് ഇസ് ഓൺ സെയിം വെർട്ടിക്കൽ ലൈൻ എൻഡ് പ്രോജക്ട്. സോ ഫൈനലി ഫൈനൽ ഫ്രണ്ട് വ്യൂ, അതായത് ആക്ച്വൽ ഫ്രണ്ട് വ്യൂ ആൻഡ് ടോപ്പിന്റെ എൻഡ് പ്രോജക്ട് എ ഡാഷ് എ ആൻഡ് ബി ഡാഷ് ബി എൽ, ബി എ ഡാഷ് ബി എൽ സെയിം ലൈനിലായിരിക്കണം. ഇവിടെ എ ടു ആൻഡ് എ വൺ ഡാഷ് സെയിം ലൈനിലാവണമെന്നില്ല. നോക്കാം, എ ടു ഒരു ലൈൻ പ്രോജക്ട് അതായത് എ വൺ ഡാഷ് മീറ്റ് ആവുന്നില്ല. അതുപോലെ ബി ടു നിന്ന് നേരെ മുകളിലേക്ക് വരുന്നാൽ ബി വൺ ഡാഷ് മീറ്റ് ചെയ്യുമല്ലോ. അതേപോലെ എ ടു നിന്ന് മുകളിലേക്ക് വരുന്നത് എ വൺ ഡാഷ് മീറ്റ് ഇല്ല. സോ ട്രൂ ലെങ്ത് ലൈനിന്റെ എൻഡ് പോയിന്റ്സ് മീറ്റ് ചെയ്യണമെന്നില്ല, മീറ്റ് ചെയ്യണമെന്നില്ല. ബട്ട് ആക്ച്വൽ ഫ്രണ്ട് വ്യൂ ആൻഡ് ആക്ച്വൽ ടോപ്പ് അതിന്റെ എൻഡ് പോയിന്റ് സെയിം എൻഡ് പ്രോജക്ട് ഫൈനലി കിട്ടണം. കിട്ടിയില്ലെങ്കിൽ ഇതോ മിസ്റ്റേക്ക് ഉണ്ട് നമുക്ക് ചെയ്തിട്ട്. ഓക്കെ, ക്ലിയർ ആണോ? ഓക്കെ, ക്ലിയർ ആണോ പറഞ്ഞത്? ഓക്കെ, വരയ്ക്കാൻ പറ്റില്ലേ നിങ്ങൾക്ക്? ചെയ്യാൻ പറ്റില്ലേ? അതേഴ്സ് പ്ലീസ് കമന്റ്. ഓക്കെ, ആർക്കെങ്കിലും ക്ലിയർ ആവാത്തതുണ്ടോ? ഇനി എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ടോ? അല്ല, നിങ്ങൾ വരച്ച് തുടങ്ങിക്കോ. വരച്ച് തുടങ്ങിയിട്ട് എവിടെയെങ്കിലും ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ കമന്റ് ബോക്സ് ഇടാം, ഞാൻ അവിടെ നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ, പെട്ടെന്ന് വരക്ക് കേട്ടോ. 10 മിനിറ്റ്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. ഫസ്റ്റ് ചെയ്യേണ്ടത് മിഡ് പോയിന്റ് മാർക്ക് ചെയ്യാം. മിഡ് പോയിന്റ് 50 mm എബോ എച്ച് പി എന്ന് പറഞ്ഞത്, അതുപോലെ 30 mm ഇൻ ഫ്രണ്ട് ഓഫ് ബി പി ആണെന്ന് പറഞ്ഞു. സോ 50 mm എബോ എക്സ് ലൈൻ എം ഡാഷും 30 mm ബിലോ എക്സ് ലൈനിന്റെ എം എം മാർക്ക് ചെയ്യാം. ത്രൂ എം ഡാഷ് ഡ്രോ ഹൊറിസോണ്ടൽ ലൈൻ, ത്രൂ എം ഡ്രോ ഹൊറിസോണ്ടൽ ലൈൻ. ദെൻ മെഷർ ആംഗിൾ എം ഡാഷിൽ പ്രൊട്രാക്ടർ ബേസ് ചെയ്തിട്ട് 45 ഡിഗ്രി ആംഗിളിൽ ത്രൂ ലെങ്തിന്റെ ഹാഫ് അതായത് 80 ഹാഫ് വരുക. അപ്പൊ ബി വൺ ഡാഷ് സെയിം ലെങ്ത് താഴെ ടെക്സ് ചെയ്താൽ എ വൺ ഡാഷ്. ഓക്കെ, നമ്മൾ ട്രേസ് കംപ്ലീറ്റ് ചെയ്തതല്ലേ നിഹാരിക, ട്രേസ് കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്ത ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തതല്ലേ? മിഡ് പോയിന്റ് പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പിക് സ്റ്റാർട്ട് ചെയ്തില്ലേ?
മിക്കവാറും ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ സോൾവ് ചെയ്യുന്നത് ചിലപ്പോൾ കുറച്ച് കൺഫ്യൂസിംഗ് ആയിരിക്കും. നിങ്ങൾ ഈ മെത്തേഡ് തന്നെ ചെയ്താൽ മതി. ടെക്സ്റ്റിലുള്ള ചിലപ്പോൾ കുറച്ച് കൺഫ്യൂസിംഗ് ആയിരിക്കും ടെക്സ്റ്റ് നോക്കുന്നവരുണ്ടെങ്കിൽ. സ്റ്റുഡൻറ് പേന് ഫ്രണ്ടിനും ടോപ്പിനും വരുത്തുന്നു A1-E1- വരുന്നു. അതുപോലെ സിമിലർലി എൻട്രോ A2-B2, അത് എമ്മില് 30 ഡിഗ്രി പ്ലേസ് ചെയ്ത് ഫോട്ടോഗ്രാഫിക്ക് 30 ഡിഗ്രി ആയിരിക്കും ട്രൂ ലെങ്തിന്റെ ഹാഫ്, അതായത് 40 mm. 40 mm എടുക്കുക, B2 മാർക്ക് ചെയ്യാം, ബാക്ക്വേർഡ് ആയിട്ട് 40 mm 40 mm ചെയ്യാം, A2 മാർക്ക്. അപ്പോൾ ട്രൂ ലെങ്ത് പേന് കംപ്ലീറ്റ് ചെയ്യാതെ നെക്സ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ ഇതിന്റെ ലെഫ്റ്റ് സൈഡ് കൺസിഡർ ചെയ്യണം. ഓക്കെ, ലെഫ്റ്റ് സൈഡ് അങ്ങനെ ഒഴിവാക്കും, മായ്ക്കുക അല്ലല്ല, ലെഫ്റ്റ് സൈഡ് നമ്മൾ കൺസിഡർ ചെയ്യണം. നമ്മൾ ഈ ഭാഗം അത് ഫോക്കസ് ചെയ്യും. സോ ഇത് സാധാരണ ആയിട്ടുള്ള ഒരു നോർമൽ പ്രോബ്ലം ആയിരിക്കും. ഇപ്പൊ എം ഡാഷിന് വരും A- ആയിട്ടും, എമ്മിന് വരും A- എസ്റ്റിം ചെയ്യും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യാൻ നോക്കും. സപ്പോസ് B1-B1 ആണെങ്കിൽ യു ക്യാൻ ഫൈൻഡ് ബി ഇങ്ങനെ B1- ഡ്രോ എ ലൈൻ ഇൻ ദ ഡൗൺവേർഡ് ഡയറക്ഷൻ. എവിടത്തേക്ക്? എയിലൂടെ വെച്ച് പാരലൽ ലൈനിലേക്ക് നീക്കേണ്ടി വരും. ഓക്കെ, പിന്നെ എയില് ഈ ലെങ്ത് റേഡിയസ് ആയി എടുത്താണെങ്കിൽ ഗ്രാഫ് വരുന്നത് അത് ലോക്കസ് സ്റ്റൈലിൽ നീക്ക് ചെയ്യുന്ന പോയിന്റ് ആയിരിക്കും അല്ലേ. സോ അതേപോലെ നമ്മളിവിടെ എമ്മിലൂടെ പാരലൽ ലൈൻ വരയ്ക്കാം. ഓക്കെ, എയിലൂടെ വരുന്നതിന് പകരം എമ്മിലൂടെ പാരലൽ ലൈൻ വരയ്ക്കാം. അതിലേക്ക് B1B ആയിട്ടുള്ള ലൈൻ താഴേക്ക് പോയി ചെയ്യാം. ഓക്കെ, നോ ഇതുപോലെ നമുക്ക് നെയിം ചെയ്യാം E1 നെയിം ചെയ്യാം. MB1 റേഡിയസ് ആയി എമ്മില് കോമ്പസ് ഫിക്സ് ചെയ്ത് ഒരാൾക്ക് വരെ ലോക്കസ് മീറ്റിംഗ് പോയിന്റ് മാർക്ക് പോയിന്റ് ബി, കോപ്പി ഓഫ് ബി ജോയിൻ എം ആൻഡ് ബി ടു ഗെറ്റ് ദ ഹാഫ് ഓഫ് കോപ്പി സെയിം ലെങ്ത് അപ്പോഴെ എക്സ്റ്റെൻഡ് ചെയ്യാം. എക്സ്റ്റെൻഡ് ചെയ്യാം ഈ ലെങ്ത് മെഷർ ചെയ്ത് യു വിൽ ഗെറ്റ് പോയിന്റ് എ. വൺസ് എ ആൻഡ് ബി കിട്ടി കഴിഞ്ഞാൽ നെക്സ്റ്റ് ടു ഫൈൻഡ് ബി ഡാഷ് ഡ്രോ എ ലൈൻ ഇൻ ദ അപ്വേർഡ് ഡയറക്ഷൻ ഫ്രം ബി, ഈ നേരം മുകളിലേക്ക് അതിൽ ഓപ്പോസിറ്റ് ആയി മീറ്റ് ചെയ്യുന്ന പോയിന്റ് ബി ഡാഷ്. ബി ഡാഷ് ആൻഡ് ബി മീറ്റിംഗ് ഓൺ സെയിം പ്രൊജക്ടർ ലൈൻ. ആ ഒരു കണ്ടീഷൻ വെച്ച് ബി യുടെ മുകളിലേക്ക് ഒരു ലൈൻ പോയത് ഇതിൽ ഓപ്പോസിറ്റ് മീറ്റ് ചെയ്യുന്ന പോയിന്റ് ബി ഡാഷ് മാർക്ക് ജോയിൻ എം ഡാഷ് ആൻഡ് ബി ഡാഷ് ഹാഫ് ഓഫ് ഫ്രണ്ട് ആൻഡ് സെയിം ലൈൻ യു ക്യാൻ എക്സ്റ്റെൻഡ് ഇൻ ദ ഡൗൺവേർഡ് ഡയറക്ഷൻ എ ഡാഷ്. ആഫ്റ്റർ ഡ്രോയിങ് check whether A and A dash are on same vertical line. If it is on same vertical line, then you have drawn it correctly. Lengthly, then do cheriye mistake varum.
ഓൾസോ ഡാമേജ് ഫിഫ്റ്റി ആൻഡ് തേർട്ടി മാർക്ക് ചെയ്യാം, ബാക്കിയുള്ളത് ഇവിടെ മാർക്ക് ചെയ്യണ്ട, ബാക്കിയുള്ള മാർക്ക് ചെയ്യുന്ന സമയത്ത് അതെല്ലാം ക്രോസിംഗ് ആയിട്ട് വരും. ഓക്കെ, നമ്മുടെ ലൈനിന്റെ മുകളിലൂടെ ക്രോസിംഗ് ആയിട്ട് വരും. സോ തൽക്കാലം അത് ഡാമേജ് ചെയ്യണ്ട, ഇത് മാത്രം ചെയ്താൽ മതി ഡാമേജ്. ആൻഡ് വാട്ട് വി ഹാവ് ടു ഫൈൻഡ് ഔട്ട്, ഓക്കെ, ഇവിടെ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല, ബട്ട് നമ്മൾ കണ്ടുപിടിക്കുന്നത് എന്താ, എ ഡാഷ് ബി ഡാഷ് എ ബി ആണ്. സോ അതിന്റെ വാല്യൂ എ ബി ഇക്വൽ ടു എ ഡാഷ് ബി ഡാഷ് എന്തൊക്കെയാണ് ഇട്ട് തരിക. അപ്പം ഇതാണ് ഇതിന്റെ വാല്യൂ, കൃത്യമായിട്ട് 150 വാല്യൂ ഓഫ് കോപ്പി ആൻഡ് ഫ്രണ്ട് വ്യൂ. Anyone got the answer? AB 6 അല്ല കേട്ടോ, 6 സെന്റിമീറ്റർ. നമ്മൾ യൂഷ്വലി ഡൈമെൻഷൻസ് ഒക്കെ സ്പെസിഫൈ ചെയ്യുന്നത് മില്ലിമീറ്റേഴ്സ് ആണ്. ഓക്കെ, സോ 60, ഓക്കെ, എ ബി 60, അറൗണ്ട് 60 വരുന്നുണ്ട്, അറൗണ്ട് 60 വരുന്നുണ്ട്. ദെൻ എ ഡാഷ് ബി ഡാഷ്, എ ഡാഷ് ബി ഡാഷ് 67 അല്ലേ, 70. ഓക്കെ, ഇവിടെ ഉള്ള വാല്യൂ വന്നില്ല, എന്നാലും അറൌണ്ട് ഉള്ള വാല്യൂ തന്നെ വന്നിട്ടുള്ളത്. ബാക്കിയുള്ളവർ കമന്റ് ചെയ്യാം. ഫ്രണ്ട് വ്യൂ 70 അല്ലേ. ഓക്കെ, രണ്ട് വാല്യൂ വെച്ചോ കേട്ടോ, എ ബി ആൻഡ് എ ഡാഷ് ബി ഡാഷ്, അല്ലെങ്കിൽ ഫ്രണ്ട് വ്യൂ ലെങ്ത്, അല്ലെങ്കിൽ നിങ്ങൾ വാല്യൂസ് മാത്രം ഇട്ടാൽ മതി, രണ്ട് വാല്യൂസ് മാത്രം പോസ്റ്റ് ചെയ്യാം. ഓക്കെ, ബാക്കിയുള്ളവർക്ക് കിട്ടിയില്ല വാല്യൂ. ടോപ്പ് വ്യൂ കൊമ ഫ്രണ്ട് വ്യൂ ആ ഓർഡറിൽ പോസ്റ്റ് ചെയ്യണം കേട്ടോ, ടോപ്പ് വ്യൂന്റെ ലെങ്ത് കൊമ ഫ്രണ്ട് വ്യൂന്റെ ലെങ്ത് ആ ഓർഡറിൽ പോസ്റ്റ് ചെയ്യാം. ഫോർട്ടി ഫൈവ് സിക്സ്റ്റി അല്ലേ, 45 കറക്റ്റ് അല്ല കേട്ടോ, 45 തെറ്റാണ്. നോക്കിക്കോ, ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഫിഫ്റ്റി ഫൈവ് 67, ഓക്കെ, കുഴപ്പമില്ല, 55 60s ആണ്. ഫിഫ്റ്റി ഫോർ 66 അല്ലേ, കുറച്ച് വേരിയേഷൻ വന്നിട്ടുണ്ട്, എന്നാലും ഓക്കെ കുഴപ്പമില്ല.
ഓക്കെ ചെയ്തുള്ളൂ, ബാക്കിയുള്ളവരെ കിട്ടിയില്ല, ആൻസർ കിട്ടിയില്ല. '56, '69 ഓക്കെ ഓക്കെ ആണ്, കുഴപ്പമില്ല, ഓൾമോസ്റ്റ് കറക്റ്റ് ആണ്. '57, '69 ഓക്കെ, 57, '69 ആണ് നമുക്ക് ഇവിടെ ഉള്ള വാല്യൂസ് കേട്ടോ. എന്താണ് ആക്ച്വൽ വാല്യൂ ആയിട്ട് ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞു 57 ആൻഡ് 57 ആൻഡ് 69. എല്ലാവരും വരക്കുന്നില്ലേ? ബാക്കിയുള്ളവർ നിങ്ങളത് കുറച്ച് വരച്ച് വരച്ച് എന്തായാലും നമുക്ക് സ്പീഡ് കിട്ടുള്ളൂ കേട്ടോ, വരയ്ക്കാനൊരു സ്പീഡ് കിട്ടൂ. വരച്ച് വരച്ച് പ്രാക്ടീസ് ആകാം. ഞാൻ നെക്സ്റ്റ് പ്രോബ്ലം പറയട്ടെ, അതിന്റെ പ്രോബ്ലം വായിച്ചിട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോ, ബ്രേക്ക് അല്ലേ. റൈറ്റ് ഡൗൺ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. എ സ്ട്രെയിറ്റ് ലൈൻ എ ബി ഹാസ് ഇറ്റ്സ് എൻഡ് എ. A straight line AB has its end A 9 mm in front of VP. A straight line AB has its end A 9 mm in front of VP and nearer to it. 9 mm in front of VP and nearer to it. Nearer to it. Nearer to it. Full stop. The midpoint M of the line, the midpoint M of the line the midpoint M of the line is 54 mm in front of the VP. The midpoint M of the line is 54 mm in front of the VP, in front of the VP and 45 mm above the HP, and 45 mm above the HP. Full stop. The front and top views measure, the front and top views measure, the front and top views measure 80 mm and 107 mm, 80 mm and 107 mm respectively. Full stop. Draw the projections of the line. Full stop. Also find its true length, also find its true length and true inclinations, also find its true length and true inclinations with the HP and the VP. Also find its true length and true inclinations with the HP and the VP. A straight line AB has its end A 9 mm in front of VP and nearer to it. The midpoint M of the line is 54 mm in front of the VP and 45 mm above the HP. The front and top views measure 80 mm and 107 mm respectively. Draw the projections of the line. Also find its true length and true inclinations with the HP and the VP. So idana question po onnu vaichu nokka cheyan pattunavar cheythu thodaikku kotta cheyan pattunavar adu nethra paana complete cheyidavar. So, let's have a short break. So, ellarum correct 12:40 ne enne join cheyata. So, 12:20 ke enne join cheya. 12:20 ke enne join cheyanu sadhiya.
थैंक यू।